ഹലോ ഗായ്സ്, ഞാനിപ്പോൾ നിന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിറ്റിലപ്പള്ളി സ്ക്വയറിലാണ്. നമ്മൾക്കിന്നിവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട് മോക്കൾക്ക്. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. പെയിൻറ്റിങ് കോമ്പറ്റീഷൻ വേണ്ട. അപ്പോൾ സ്കൂളിൽ നിന്ന് വിട്ടിരിക്കുന്ന ഒരു കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾക്കൊരു പ്രോഗ്രാമിംഗ് ഉണ്ട്. ദെൻ ഇനി ഇതിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മളത് സെറ്റ് ചെയ്യുക. ഗ്രാൻഡായ അങ്ങനെ ഒരു എൻട്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഗ്രാൻഡായിട്ട് തന്നെയുള്ള ഒരു വാക്ക് വേ ആണ്. ലെഫ്റ്റ് സൈഡിൽ ഫുൾ പ്ലേ ഏരിയയും റൈറ്റ് സൈഡിൽ ഫുൾ പാർക്കിംഗ് ഏരിയയുമാണ് ഇതിൽ പോകുന്നത്. നോക്കിയിട്ടിങ്ങനെ കുറേ ഉണ്ട്. പോയി ഒരു വളവൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എത്തുക. പക്ഷേ നല്ല അടിപൊളി സീനറിയും നല്ലൊരു കാം ആൻഡ് ക്വയറ്റായ ഒരു ഏരിയ ആണ്. എറണാകുളമാണ് അല്ലെങ്കിൽ അത്രയും റഷായ ഒരു ഏരിയന്ന് എന്നൊന്നുമില്ല. ഇത് ഭയങ്കര സൈലൻ്റായിട്ട് ഇത് കണ്ടോ, കുട്ടികളെയൊക്കെ നല്ല നൈസായിട്ട് ഇറക്കി വിടാം. സേഫാണ്, ഫുൾ ഓഫ് സെക്യൂരിറ്റീസ് അല്ലാണ്ട്. ഇനി ഞാനിപ്പോൾ പ്ലേ ഏരിയയിലോട്ട് പോയിട്ട് അത് കാണിച്ചു തരാം. പിന്നെ ഫുഡ് കോർട്ട് ഇവിടെ തന്നെ ഉണ്ട്. നല്ല നൈസായിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രധാനം. അതുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ അവൈലബിൾ ആണ്. അങ്ങനെ പേടിക്കണ്ട നമ്മൾക്ക്. പിന്നെ ഇവിടെ സ്കേറ്റിങ്ങും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ തന്നെ പഠിപ്പിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഏതൊരു ഹില്ലി ഏരിയയിൽ വന്നേക്കുന്ന പോലെ അല്ലേ. നല്ല രസമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നല്ലൊരു ഏരിയ കേട്ടോ. 2 വീലർ പാർക്കിംഗ്, അപ്പുറത്ത് തന്നെ കാർ പാർക്കിംഗ്, പിന്നെ അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. അവിടെ സെക്യൂരിറ്റി പറഞ്ഞായിരുന്നു അണ്ടർഗ്രൗണ്ടും കാർ പാർക്കിംഗ് ഉണ്ടെന്ന്. ഇവിടെ കുറച്ച് ചെടിയൊക്കെ വെച്ച് തുടങ്ങിയിട്ടുള്ളൂ, മരം ആവുന്നത്. അതുകൊണ്ട് ഇപ്പം മരമില്ല, നല്ല വെയിൽ. വേണ്ട ഗ്രാൻഡ് സ്ക്വയർ, അതൊരു ഹോളാണ് ആക്ച്വലി. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയായിരുന്നു. അവിടെയാണ് ഈ പെയിൻറ്റിങ് കോമ്പറ്റീഷൻ നടക്കുന്നത്. അത് വെറുതെ കാലിയായിട്ട് കിടക്കുന്ന ഹോള്, വല്ല കല്യാണം വല്ലതും നടത്താമായിരിക്കും. അല്ലാതെ എനിക്ക് അതായിട്ട് വലിയ പ്രത്യേകതയൊന്നും തോന്നിയില്ല. പിന്നെ വന്നിട്ട് നമ്മൾക്ക് ഹാപ്പി ആവുന്നത് റെസ്റ്റോറൻറ്റ്, നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ വന്നിട്ട് ബേസ്മെൻറ്റ് കാർ പാർക്കിംഗ്, പിന്നെ അവിടെ ഓഫീസ്, അത് നമുക്ക് ആവശ്യമില്ല. പിന്നെ ടിക്കറ്റ് കൗണ്ടർ, നമ്മളുടെ ഏറ്റവും ഫേവറേറ്റ് ഏരിയ റെസ്റ്റോറൻ്റാണ്. റെസ്റ്റോറൻറ്റും പിന്നെ കുട്ടികളുടെ കളിക്കുന്ന ഏരിയ കണ്ട. കളിക്കണ ഏരിയയിലോട്ട് കയറി. ഫുൾ ഓഫ് ഗ്രീനറി, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അത് നമ്മൾ എറണാകുളത്ത് കാണാൻ കുറച്ച് കുറവാണ്. ഒരു ആനയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അത് കണ്ട ടയറിൻ്റെ പൊക്കത്തോടി കയറാനായിട്ട് കൊടുത്തിരിക്കുന്നു. യെസ്, നമ്മൾക്കിവിടെ ഫീസിൻ്റെ സെക്ഷൻ എഴുതിയിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ പ്ലേ ഏരിയ വരുന്നത്. അതാണ് എൻ്റെ എൻ്റെ
നമ്മൾക്കിവിടെ അപ്പോൾ ഓപ്പൺ ജിമ്മുണ്ട്, സ്വിമ്മിങ് ഉണ്ട്. സ്വിമ്മിങ് ഇപ്പോൾ സംഭവം വന്നിട്ട് ലേഡീസിനും കിഡ്സിനും മാത്രമേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ജെൻസിന് കുറച്ച് കഴിഞ്ഞിട്ടേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. പിന്നെ വന്നിട്ട് കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ കയറി കളിക്കാനൊക്കെ ഉള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ അല്ലാതെ പാർക്കുകളുണ്ട്, പിന്നെ ഫാമിലി സൈക്കിളുണ്ട്, അങ്ങനെ. പിന്നെ ഞാൻ നേരത്തെ പറയണില്ലേ, എനിക്കത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല ഇപ്പോൾ പെയിൻറ്റിങ് കോമ്പറ്റീഷൻ നടക്കുന്ന സ്ഥലം എന്ന്. അത് സംഭവം നല്ല ഗ്രാൻഡാണ്. ആ സംഭവത്തിൽ നമ്മൾക്കൊരു ഫാമിലി ഫങ്ഷനൊക്കെ നടത്താം. 1500 ആളുകളെ കപ്പാസിറ്റി കൊടുക്കാവുന്ന ഒരു ഹോളാണത്. 800 പേരിക്കുള്ള കാർ പാർക്കിംഗ് അതോടുകൂടി ഫ്രീ കിട്ടുന്നുണ്ട്. പിന്നെ വന്നിട്ട് പിന്നെ കുട്ടികൾക്ക് അതേപോലെ തന്നെ ഇവിടെ വന്ന് കളിക്കുകയും ചെയ്യാം. പിന്നെ ആ ഹോള് രണ്ടായിട്ടുള്ള രീതിയിൽ ചെറിയൊരു ഫംഗ്ഷനാണ് നടത്തുന്നതെങ്കിൽ ഇവർ ഡിവൈഡ് ചെയ്തും കൊടുക്കുമെന്ന് പറയുന്നു. സോ അതെല്ലാമാണ് ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ഉള്ളത്. സോ പിന്നെന്താണ്, പിന്നെ നല്ല ലാൻഡ്സ്കേപ്പ്, നന്നായിട്ട് കുട്ടികൾക്ക് സൈക്ലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ലാൻഡ്സ്കേപ്പ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു. സ്കൂളിൽ നിന്നെല്ലാം കുട്ടികളെ ഇവിടെ കൊണ്ടുവരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ഞാനിവിടെ എൻക്വയറി ചെയ്തപ്പോൾ. അപ്പോൾ പ്ലീസ് വിസിറ്റ്, എല്ലാവരും വിസിറ്റ് ചെയ്യുക ചിറ്റിലപ്പള്ളി സ്ക്വയർ.